വീഡിയോ കാണുന്ന എല്ലാവരും കഴിവതും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് അതിലൂടെ ഒന്നും നഷ്ടപ്പെടാനില്ല, പക്ഷെ ഞങ്ങൾക്ക് അതൊരു വലിയ പ്രോത്സാഹനമായിരിക്കും. അപ്പം മച്ചന്മാരെ, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ഗെയിമിംഗ് വിത്ത് മാസ്കിനെ കുറിച്ചാണ്. മാസ്ക് ആരാണ്, എവിടെയാണ് സ്ഥലം, മാസ്കിൻ്റെ ഫേസ് എന്നീ കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ എല്ലാ മച്ചന്മാർക്കും നമ്മളെ ഗെയിമിംഗ് വിത്ത് മായവി എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലെ കണ്ടന്റിലേക്ക് പോകാം. അപ്പോൾ ആരാണ് ഗെയിമിംഗ് വിത്ത് മാസ്ക്? ഗെയിമിംഗ് വിത്ത് മാസ്ക് ആരാണ് എന്നാണ് ഫസ്റ്റ് ഞാൻ പറയുന്നത്. ഗെയിമിംഗ് വിത്ത് മാസ്ക് ഏത് ജില്ലയിലാണ് എന്നും പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ഫേസും കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആരും വാച്ച് ചെയ്യുന്നുണ്ട് ഇപ്പോൾ തന്നെ പോയി സബ്സ്ക്രൈബ് ബട്ടൺ അടിച്ചു പൊളിക്കുക. പിന്നെ മഴയുടെ ചെറിയ ശബ്ദങ്ങളൊക്കെ ഉണ്ടാവും ഗൈസ്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ ചെറിയ മഴ പെയ്യുന്നുണ്ട്, അതിൻ്റെ ചെറിയ കാരണത്താലാണ്. അപ്പോൾ നിങ്ങളൊന്ന് ക്ഷമിക്കുക, പ്ലീസ് ഒന്ന് ക്ഷമിക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ കണ്ടന്റിലേക്ക് കിടക്കാം. അപ്പോൾ ഗൈസ്, നമ്മളെ മാസ്കിൻ്റെ വീട് എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിൽ നെല്ലിക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ മാസ്കിൻ്റെ വീട്. നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്നത് ഗെയിമിംഗ് വിത്ത് മാസ്ക് എത്ര പേര് പഠിക്കും എന്നാണ്. അപ്പോൾ ഗെയിമിംഗ് വിത്ത് മാസ്ക് എന്ന് പറയുമ്പോൾ ഡിഗ്രി വരെ മാത്രമേ പഠിച്ചിട്ടുള്ളൂ ഗൈസ്. എന്താണെന്ന് വെച്ചാൽ ഗൈസ്, നമ്മളെ ഗെയിമിംഗ് വിത്ത് മാസ്ക് ഏത് ഫോണിലാണ് കളിക്കുന്നതെന്നാണ്. അതിപ്പോൾ കളിക്കുന്ന ഏത് ഫോണെന്ന് വെച്ചാൽ ഐഫോൺ തന്നെയാണ്. അപ്പോൾ അതിന് അത്ര വലിയ കുഴപ്പമില്ല, നല്ലൊരു ഫോണാണ് ഐഫോൺ. അതുകൊണ്ട് സ്മൂത്തും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് നെക്സ്റ്റ് ഗെയിം വിത്ത് മാസ്കിൻ്റെ ഫേസിലോട്ട് കിടക്കാം ഗൈസ്. അപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുകയാണ് നമ്മളെ ഗെയിം വിത്ത് മാസ്കിൻ്റെ ഫേസ് എന്ന് പറയുന്നത്. അപ്പോൾ ആളെന്ന് പറഞ്ഞാൽ ഒരു നല്ല ലുക്കുള്ള ആളാണ്. അപ്പോൾ ഗെയിം വിത്തിൻ്റെ മാസ്കിനെ കാണുമ്പോൾ തന്നെ ഒരു ലുക്കുള്ള ആളായിട്ട് നമുക്ക് തോന്നും. നമ്മൾ നെക്സ്റ്റ് നോക്കാം. അപ്പോൾ ഗൈസ്, പിന്നെ മാസ്കിൻ്റെ വയസ്സ് എത്രയാണെന്നാണ് നമ്മൾ നെക്സ്റ്റ് പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ മാസ്കിൻ്റെ വയസ്സ് എന്ന് പറഞ്ഞാൽ 22 വയസ്സാണ് നമ്മുടെ മാസ്കിനുള്ളത്. നിങ്ങൾ എന്തായാലും ഗെസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ നെക്സ്റ്റിലേക്ക് കിടക്കാം. പിന്നെ ഗൈസ്, നമുക്ക് നോക്കാൻ പോകുന്നത് ഗെയിം വിത്ത് മാസ്ക് എപ്പോഴാണ് ഫ്രീ ഫയർ കളിക്കാൻ തുടങ്ങിയതെന്ന് പറഞ്ഞാൽ ഒരു 4 വർഷങ്ങൾക്ക് മുന്നെയാണ് ഗെയിം വിത്ത് മാസ്ക് ഫ്രീ ഫയർ ഡൗൺലോഡ് ചെയ്ത് കളിക്കാൻ തുടങ്ങിയത് തന്നെ. അപ്പോൾ ഗൈസ്, 4 വർഷങ്ങൾക്ക് മുമ്പ് തന്നെയാണ് ഗെയിം വിത്ത് മാസ്ക് യൂട്യൂബ് ചാനൽ തുടങ്ങിയതും. അപ്പോൾ അതുമാണ് ഗെയിം വിത്ത് മാസ്കിനെ കുറിച്ച് വേറെ പറയാനുള്ളത്. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഗെയിം വിത്ത് മാസ്ക് എത്തിയത് ഇപ്പോൾ എത്തിയിട്ടില്ല എത്രയാണെന്ന് പറഞ്ഞാൽ 6.47 ലക്ഷം സബ്സ്ക്രൈബേഴ്സിലാണ്. ഇപ്പോൾ 600K സബ്സ്ക്രൈബേഴ്സാണ് ഇപ്പോൾ ഗെയിം വിത്ത് മാസ്കിനുള്ളത് ഗൈസ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആരും വീഡിയോ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ പോയി സബ്സ്ക്രൈബ് ബട്ടൺ അടിച്ച് പൊളിക്കുക. അപ്പോൾ ബെൽ ബട്ടൺ ഓളാക്കുക. അപ്പോൾ നമ്മൾ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ.